പഹൽഗാം നിനക്ക് മറുപടി നൽകി. പകർന്നു നീ കുഴിച്ച കുഴിമാട, കണ്ണീരിനു പകരം പോർക്കനലിൽ കടമകാവൽ നിന്നവൻ നിന്നട. നീ കരഞ്ഞതുകൊണ്ട് ഇന്ത്യ പുറകോട്ടായില്ല, മുന്നോട്ടു പോന്നു. ഒറ്റപ്പൊട്ടലിന് 10 ഇരട്ടി മറുപടി. ഒരു നേതാവിൻ്റെ മൗനം, അതാണ് മറുനാദം. ആ തറയിൽ വീണ വീരന്റെ രക്തം പുഴയായപ്പോൾ നീ കണ്ടുവോ? അതു തഴുകാനല്ല, അതിലേക്ക് പടയൊരുക്കുവാനാണ് വന്നവൻ മോദി. വെറിയന്റെ വഴിയെറിയാതെ ഭീകരൻ ഭീകരനായി തോന്നിയപ്പോൾ നയിച്ചത് നിശ്ചയം മാത്രം. നാടിൻ്റെ ചിറകിൽ നിന്നത് കനൽ പോൽ. പെറ്റമ്മയെപ്പോലെ രാജ്യം കണ്ടു, പോറ്റമ്മ പോലെ സംരക്ഷിച്ചവൻ. ഉറങ്ങാതെ ഉണർന്ന കാവലിനായി നമുക്കുറക്കം പകരാൻ വന്നവൻ. കടമയുടെ ചരമരേഖയിൽ കാൽവച്ച് ഉറങ്ങാതെ കാവൽ നിന്നാൽ അവൻ്റെ ഉറക്കം കൊണ്ടാണല്ലോ ഞങ്ങൾ ജനങ്ങൾക്ക് ഉറക്കം കിട്ടുന്നത്. ബോംബ് പൊട്ടിയ പാതയിൽ വാരിയെല്ലുകൾ തെരഞ്ഞവർ സ്മാരകമാകുമ്പോൾ ദൂരത്തു നിന്നൊരു മുഖം നിശ്ചലമായി നോക്കുന്നു. അത് മുദ്രാവാക്യത്തിന് മറുപടി. ഇന്നു ഞങ്ങൾ 150 കോടി മതമോ വംശമോ പറഞ്ഞില്ല. രാജ്യത്തിൻ്റെ നെറുകയിൽ കെട്ടിടമാടി തന്നാവിൽ മാത്രം മോദി വിളിച്ചു. കപടജ്ഞാനികൾ കിടക്കയിൽ കിടന്നപ്പോൾ, ആളില്ലായ്മയ്ക്ക് മാർഗം മൂടിയപ്പോൾ, വൻപുഞ്ചിരി ചുമന്നു നിന്ന ഒരു മനുഷ്യൻ വഴിയാക്കി മുന്നേറി. യുദ്ധം വേണ്ട എന്ന മുദ്രാവാക്യം നെറ്റിയിൽ ഒട്ടിച്ചവർക്കിവിടെ മുഖം. ഇനി ഇന്ത്യയെ ആക്രമിക്കുവാൻ നിഴൽപാതകളും പേടിക്കുന്നു. 140 കോടി ജനങ്ങളുണ്ട്. അദ്ദേഹം പണിത കോട്ടകൾ പൊളിക്കാനാവില്ല. നമുക്കുമതി. നാം ഇന്നുവരെ ജീവിക്കുന്നത് മൗനത്തിൽ നീങ്ങിയ മോദി താളത്തിൽ. ഇതാണ് തെളിഞ്ഞത്. ഭീകരസ്ഥാൻ കരഞ്ഞാൽ ഇന്ത്യ പാടുന്നു വെടിവയ്പ് പോലെ വീരഗാഥയായി. ഇനി അവർക്കുമറിയും നിഴൽ പോലും ഇന്ത്യയെ തൊടാനാകില്ല. വെറുതെ ഹംഗിയേർപ്പെടാം. മോദിയെ അധിക്ഷേപിച്ചവരെല്ലാം ഇന്ന് അതേ കോട്ടയ്ക്ക് കീഴിൽ സംരക്ഷിതർ. ഇത് പ്രതിരോധമല്ല, ഇത് ഒരു സംസ്കൃതിയാണ്. മോദി സംസ്കാരം. മോദി ഒരു പേരല്ല, ഒരു പ്രതിജ്ഞ, ഒരു വിളി, ഒരു വെടിവയ്പ്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ വാക്ക്. തുടരുത്, ഞങ്ങൾ തിരിച്ചടിക്കും. ഇത് മോദിയുടെ ഭാരതം. നയിക്കും വിധിയെ കരുത്തിൻ്റെ കയ്യിലെ തിരുകുള്ളിയിലാക്കും. ഇത് പ്രതികാരമല്ല, ഇത് ചരിത്രം വായ്പിച്ചു കൊടുത്തത്. ഇത് പകരം വയ്ക്കലല്ല, ഇത് സത്യത്തിനുള്ള മുത്തമിട്ട കയ്യടി. നീയും നിന്റെ ഭീകര രാജ്യവും നിഴൽ പോലെ പുറത്തു വരാതിരിപ്പിൻ. ഇത് ഇന്ത്യയുടെ നാട്. ഇവിടെ മോദി എന്ന പേരിൽ മതം ഒറ്റയായി ഉയരുന്നു. ഇത് ഗതിമുട്ടിയ രാജ്യമല്ല, നിലവാരമുള്ള ഭാരതം. ഇവിടെ ഭരണത്തിനു മുന്നിലുണ്ട് ഭാരതമാതാവിൻ്റെ കാൽച്ചിത്രം. ജയ് ഹിന്ദ്, ജയ് ഭാരത് മാതാ.